ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. 1960s പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രമാണ് സൈക്കോ എന്ന് പറയുന്ന ഒരു ചിത്രം. ഈ ഒരു ചിത്രം കാനഡയിലായിരുന്നു അന്ന് ഇന്ത്യയിൽ, അതായത് ഫസ്റ്റ് റിലീസ് ചെയ്തിരുന്നത് കാനഡയിലായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ റീമേക്ക് 1998 കളർ പതിപ്പായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. 1960s ഇറങ്ങിയ ഈ സൈക്കോ എന്ന് പറയുന്ന ഒരു ഫിലിം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സ്റ്റോറി. ഇതിന്റെ സ്റ്റോറിയും അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ പോലും നമ്മൾ കണ്ടിരിക്കുമ്പോൾ ഒരു ഇന്ത്യൻ മലയാള സിനിമ എന്ന് പറയുന്ന ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ രീതിയിലല്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ പോലും നല്ലൊരു ക്ലാരിറ്റി ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ്. കാരണം ഇതിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് നല്ല മികച്ചൊരു സ്റ്റോറിയാണ്. അതായത് ഒരു റിയൽ ലൈഫ് സ്റ്റോറി അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള ഒരു കഥയാണ്. ഒരു സൈക്കോയുടെ, ഒരു സൈക്കോ എന്ന് പറയുന്ന ഇതില് ജാനറ്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഈ ഒരു ക്യാരക്ടറിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് ഈ സൈക്കോ എന്ന് പറയുന്ന ഈ ചിത്രത്തിലുള്ളത്. ഈ ജാനറ്റ് എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ അവളുടെ ഓഫീസിൽ നിന്ന് ഏകദേശം $40,000 അടിച്ചു മാറ്റിയല്ല, അവൾക്ക് ബാങ്കിൽ ഇടാൻ കൊടുത്ത പൈസയായിട്ട് ഇവള് മുങ്ങാണ്. അങ്ങനെ ഇവൾക്ക് ബാങ്കിൽ ഇടാത്ത പൈസ എടുത്തിട്ട് ഇവള് ഇവളുടെ വണ്ടിയൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇവള് പോയിട്ട് ഒരു ഹോട്ടലിൽ രാത്രി തങ്ങാനായിട്ട് ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയാണ്. അങ്ങനെ ഈ റൂം എടുക്കുന്ന ഒരു സമയത്ത് ആ ഒരു ഹോട്ടലിലുള്ളത് ആന്തോണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ആന്തോണി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ റിയൽ നെയിമാണ്. ആന്തോണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആ ഒരു ഹോട്ടലിലെ എന്താ പറയുക, ആ ഒരു ഹോട്ടലിന്റെ ഓണർ ആയിരിക്കും. അദ്ദേഹം തന്നെയാണ് അവിടെ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഒരു രാത്രി ഇവളെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിനു ശേഷം ഇവളെ അന്വേഷിച്ചിട്ട് പിന്നെ ഒരു എന്താ പറയുക, ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ അയാളെയും കൊലപ്പെടുത്തുകയാണ്. ഈ ആന്തോണി എന്ന് പറയുന്ന പ്രത്യേക ക്യാരക്ടറാണ്. അതായത് ഒരു സൈക്കോ എന്ന് പറയുമ്പോൾ ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു ക്യാരക്ടറാണ്. കാരണം ഇദ്ദേഹം 10 വർഷം മുന്നേ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ അമ്മയുടെ ഒരു ക്യാരക്ടറായിട്ട് മാറുകയാണ്. അങ്ങനെ ആ ഒരു അമ്മയുടെ, ഈ ഒരു ആന്തോണിയുടെ അമ്മയുടെ വേഷമൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഈ ഒരു ക്യാരക്ടർ വന്നിട്ട് ഇവരെ കൊലപ്പെടുത്തുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. ഈ ഒരു ചിത്രത്തിന്റെ ലിങ്ക് ഞാൻ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ വാച്ച് ചെയ്യാം. നല്ലൊരു പിക്ചറാണ്. ഇതിന്റെ ലിങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 98 പുറത്തിറങ്ങിയ സൈക്കോയും 1960s പുറത്തിറങ്ങിയ സൈക്കോയും ഒരേപോലെ വാച്ച് ചെയ്യാം. അവര് ക്രോപ്പ് ചെയ്തിട്ട് കൊടുത്തൊരു വീഡിയോ ആണ്. എന്തായാലും ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് രണ്ട് സ്റ്റോറിയും ഒരേ സമയം മനസ്സിലായി. നിങ്ങൾക്കും കണ്ടു നോക്കാം. എന്തായാലും താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചിത്രം ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ തീർച്ചയായും കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുള്ള ബെല്ലേക്കും കൂടി മറക്കാതെ തന്നെ വിളിച്ചു ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.